വെൽക്കം ടു വൺ സ്റ്റോപ്പ് മാത്തമാറ്റിക്കൽ സൊല്യൂഷൻ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരള PSC HSST 2018 ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ക്വസ്റ്റ്യൻ 63. ദ ഫോർ വെക്ടേഴ്സ് 1100, 1001, 1080, 01AB ആർ ലീനിയർലി ഇൻഡിപെൻഡൻറ് എഫ്. ഈ നാല് വെക്ടേഴ്സ് ലീനിയർലി ഇൻഡിപെൻഡൻറ് ആവുന്നത് എപ്പോഴാണെന്നാണ് ചെക്ക് ചെയ്യേണ്ടത്. നമുക്കറിയാം ലീനിയർലി ഇൻഡിപെൻഡൻ്റ് ആവണമെങ്കിൽ അതിൻ്റെ ഡിറ്റർമിനൻ്റ് നോൺ സീറോ ആവണം. സോ തന്നിരിക്കുന്ന വെക്ടേഴ്സിനെ ഞാൻ കോളമായിട്ട് എഴുതാണ്, എന്നിട്ട് ഞാൻ ഡിറ്റർമിനൻ്റ് ഇക്വേറ്റ് നോട്ട് ഈക്വൽ ടു സീറോ എടുക്കുകയാണ്. സോ അത് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ മെട്രിക്സിൻ്റെ ഡിറ്റർമിനൻസ് ആണ് കിട്ടുന്നത്. വീണ്ടും ഈ 3x3 മെട്രിക്സിൻ്റെ ഡിറ്റർമിനൻ്റ് എടുക്കുകയാണ്. സോ എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് -A -AB -A ≠ 0 എന്ന് കിട്ടും. സോ ഇത് രണ്ടും നമുക്ക് ആഡ് ചെയ്യാം. സോ ദിസ് ഇംപ്ലൈസ് -2A -AB ≠ 0 എന്ന് കിട്ടും. ഇവിടെ A കോമൺ ആണ്, സോ ഞാൻ A പുറത്തെടുക്കുകയാണ്. സോ ദിസ് ഇംപ്ലൈസ് -2 -B ≠ 0. ഇവിടെ നിന്ന് A ≠ 0 ആവണം, B ≠ -2 ആവണം, എന്നാലേ ആ മെട്രിക്സിൻ്റെ ഡിറ്റർമിനൻ്റ് നോൺ സീറോ ആവുള്ളൂ. സോ നമ്മുടെ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. ക്വസ്റ്റ്യൻ 64. ഡിറ്റർമിൻ വിച്ച് ഓഫ് ദ ഫോളോയിങ് മെട്രിക്സസ് ഹാവ് ദ സെയിം റോ സ്പേസസ്. തന്നിരിക്കുന്ന മൂന്ന് മെട്രിക്സിൽ ഏതൊക്കെ മെട്രിക്സിനാണ് സെയിം റോ സ്പേസ് ഉണ്ടെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്കറിയാം മെട്രിക്സിന് സെയിം റോ സ്പേസ് ആയിരിക്കും ഇഫ് ദേ ഹാവ് സെയിം നമ്പർ ഓഫ് നോൺ സീറോ റോസ്. സോ നമ്മൾ ഓരോ മെട്രിക്സിനെ റോ റെഡ്യൂസ് ചെയ്തിട്ട് അതിന് ലാസ്റ്റ് കിട്ടുന്ന മെട്രിക്സിന് എല്ലാത്തിനും സെയിം നമ്പർ ഓഫ് നോൺ സീറോ റോസ് ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യാണ്. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഈനെ ഞാൻ റോ റെഡ്യൂസ് ചെയ്യുകയാണ്. സോ ഈ മെട്രിക്സ് എന്ന് പറയുന്നത് 1 -2 -1, 3 -4 -5. സോ ഇവിടെ ഞാൻ R2-നെ R2 -3R1 ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഈ മെട്രിക്സ് കിട്ടും. സോ ഇവിടെ നോക്കുമ്പോൾ നമ്പർ ഓഫ് നോൺ സീറോ റോസ് എന്ന് പറയുന്നത് 2 ആണ്. സിമിലർലി നമ്മൾ ഈ എഫും ജിയും അങ്ങനെ റോ റെഡ്യൂസ് ചെയ്യുകയാണ്. സോ എഫിനും നമ്പർ ഓഫ് നോൺ സീറോ റോസ് 2 ആണ്, ജീനും നമ്പർ ഓഫ് നോൺ സീറോ റോ 2 ആണ്. സോ ഈ എഫ് ജീനും സെയിം റോ സ്പേസ് ആണ്. സോ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 65. ഓൾ ഈഗൻ വാല്യൂസ് ഓഫ് ദ മെട്രിക്സ് 1 2 0 2 1 0 0 -1 lies in the disk. തന്നിരിക്കുന്ന മെട്രിക്സിൻ്റെ ഈഗൻ വാല്യൂസ് ഈ ഓപ്ഷനിൽ ഏത് ഡിസ്കിലാണ് ലൈ ചെയ്യണമെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. സോ നമുക്കറിയാം ഒരു 3x3 മെട്രിക്സ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ എഴുതാം. നമ്മൾ ഈ ഇക്വേഷനാണ് യൂസ് ചെയ്യുന്നത്. ദാറ്റ് ഇസ് λ³ -trace(a)(λ²) + (a11) + (a22) + (a33)(λ) - determinant(a) ആണ്. സോ ഇതിന് തന്നിരിക്കുന്ന 3x3 മെട്രിക്സിൽ നിന്ന് ഞാൻ ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ എഴുതാണ്. സോ λ³ - trace എന്ന് പറയുന്നത് സം ഓഫ് ഡയഗണൽ എലമെൻറ്റ്സ്. ഡയഗണൽ എലമെൻറ്റ്സിൻ്റെ സം ഇവിടെ 1 ആണ് കിട്ടുന്നത്. സോ λ² - λ² എന്ന് കിട്ടും, പ്ലസ് λ×a11 എന്ന് പറയുന്നത് ഫസ്റ്റ് റോവും ഫസ്റ്റ് കോളവും ഡിലീറ്റ് ചെയ്തതിന് ശേഷം കിട്ടുന്ന മെട്രിക്സിൻ്റെ ഡിറ്റർമിനൻ്റ് ആണ്, അത് -1 ആണ് കിട്ടുന്നത്. A22 എന്ന് പറയുന്നത് സെക്കൻഡ് റോ സെക്കൻഡ് കോളം ഡിലീറ്റ് ചെയ്യുക. സോ അതിൻ്റെ ഡിറ്റർമിനൻ്റ് എടുക്കുക. സോ അത് കിട്ടുന്നത് -1. സിമിലർലി A33 എന്ന് പറയുന്നത് തേർഡ് റോ തേർഡ് കോളം ഡിലീറ്റ് ചെയ്തതിന് ശേഷമുള്ള ഡിറ്റർമിനൻ്റ്. സോ അതെന്ന് പറയും -3. സോ പ്ലസ് λ×-1 + -1 + 3. പിന്നെ 3x3 മെട്രിക്സിൻ്റെ ഡിറ്റർമിനൻ്റ് ആണ്. സോ ദാറ്റ് ഇസ് -1×-1 - 2×-2 + 0. സോ ഇത് ഞാൻ സിംപ്ലിഫൈ ചെയ്യുകയാണ്. സിംപ്ലിഫൈ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്നത് λ³ - λ²-5λ - 3 = 0 എന്ന് കിട്ടും. അപ്പം ഞാൻ ഈ ഇക്വേഷനിൽ കുറച്ച് ഇൻറ്റീജേഴ്സ് വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണ്. സോ എനിക്കൊരു റൂട്ട് കിട്ടും. ഇപ്പം ഞാൻ λ=-1 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ഈ ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. സോ λ±1 വെച്ച് ഞാൻ ഈ ഇക്വേഷനെ ഡിവൈഡ് ചെയ്യുമ്പോൾ എനിക്ക് ബാക്കിയുള്ള റൂട്ട്സ് കിട്ടും. സോ അതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇപ്പം ഞാൻ ഇതിനെ ഡിവൈഡ് ചെയ്യുമ്പോൾ ബാക്കിയുള്ള റൂട്ട്സ് എന്ന് പറയുന്നത് ഈ കോഷ്യൻ്റെ ആയിരിക്കും. സോ അതെന്ന് പറയുന്നത് λ²-2λ - 3 ആണ്. ദേർഫോർ എനിക്ക് ഈ ഇക്വേഷനെ എങ്ങനെ എഴുതാൻ പറ്റുമെന്ന് പറഞ്ഞാൽ λ±1 × λ²-2λ - 3 = 0 എന്ന് എഴുതാൻ പറ്റും.
സോ അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇതെന്നൊരുന്ന് പറയുന്നത് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ആണ്. ഇവിടെ പ്രോഡക്റ്റ് ഓഫ് ഫ്രൂട്ട്സ് നമുക്ക് -3 സം ഓഫ് ഫ്രൂട്ട്സ് -2 ആണ് വേണ്ടത്. സോ അതിൽ നിന്ന് നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് എഴുതാം. സോ ദിസ് ഇംപ്ലൈസ് λ(+1)λ(+1)λ-3=0 എന്ന് കിട്ടും. ഡേഫോ നമ്മൾ തന്നിരിക്കുന്ന മെട്രിക്സിൻ്റെ ഈഗൻ വാല്യൂസ് എന്ന് പറയുന്നത് -1, -1, 3. ഇപ്പം ഞാൻ ഓരോ ഓപ്ഷനിലും ഈ ലാംഡ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കുകയാണ്. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ കണ്ടീഷൻ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ആ ഓപ്ഷനാണ് കറക്റ്റ്. ഇപ്പം ഞാൻ ഫസ്റ്റ് ഓപ്ഷൻ നോക്കുകയാണ്. ഫസ്റ്റ് ഓപ്ഷൻ പറയുന്നത് λ-1>= 2 ലൈ ചെയ്യേണ്ടോ നോക്കുക. സോ ഇപ്പം ഞാൻ λ-1 കണ്ടുപിടിക്കുകയാണ്. ഇവിടെ ഞാൻ ലാംഡ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണ്. ഫസ്റ്റ് -1, സോ അത് കിട്ടുന്നത് 2 ആണ്. സോ ഈ ഡിസ്കിൽ ലൈ ചെയ്യേണ്ട ഓപ്ഷൻ എയിലെ ഡിസ്കിൽ 3 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്നത് 2 ആണ്. ദാറ്റ്സ് നമ്മുടെ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. Question 67. What integral equation is equivalent to the initial value problem? y′ = t²-y, y(-1)= 2. നമ്മുടെ ഇനീഷ്യൽ വാല്യൂ പ്രോബ്ലം തന്നിട്ടുണ്ട്. അതിൻ്റെ ഈക്വല ഇൻ്റഗ്രൽ ഇക്വേഷൻ ആണ് കണ്ടുപിടിക്കേണ്ടത്. സോ നമുക്കറിയാം ഒരു ഇനീഷ്യൽ വാല്യൂ പ്രോബ്ലം തന്നിട്ടുണ്ട്. dy/dt=f(t)y, y(t)≠y0 ആണെങ്കിൽ അതിൻ്റെ ഇൻ്റഗ്രൽ ഇക്വേഷൻ എന്ന് പറയുന്നത് y(t)y0+t0tf(s,y)(dS). ഈ f(s,y)ൻ്റെ വാല്യൂ എന്ന് പറയുന്നത് =t0tdy(s)/dS(dS) ആണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ f(s,y)ൻ്റെ വാല്യൂ ഇവിടെ കണ്ടുപിടിക്കുകയാണ്. സോ ഇവിടെ t0 എന്ന് പറയുന്നത് -1 y0 എന്ന് പറയുന്നത് 2 ആണ്. സോ ഇത് ഞാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണ് ഈ ഇക്വേഷനിൽ. സോ ഇൻ്റഗ്രൽ -1 to t f(s,y)(dS) എന്ന് പറയുന്നത് ഇൻ്റഗ്രൽ -1 to t dy(s)/dS ആണ്. dy(s)/dS എന്ന് പറയുന്നത് y′ ആണ്. സോ ഈ ഇക്വേഷനിൽ ഞാൻ s വെച്ച് റീപ്ലേസ് ചെയ്യുമ്പോൾ എനിക്ക് y′ കിട്ടും. സോ ദാറ്റ് ഇസ് ഈക്വൽ ടു ഇൻ്റഗ്രൽ -1 to t s²-y(dS) എന്ന് കിട്ടും. ഇപ്പം ഞാൻ ഈ ഇക്വേഷൻ്റെ വാല്യൂവിൽ ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇൻ്റഗ്രൽ ഇക്വേഷൻ കിട്ടും. സോ ഇൻ്റഗ്രൽ ഇക്വേഷൻ എന്ന് പറയുന്നത് y(t)=2+(-1)t(s²-y)(dS) ആണ്. സോ അങ്ങനത്തെ എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടോ എന്ന് നോക്കുക. സോ നമ്മുടെ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 68. ലെറ്റ് f(x)=1 ഇഫ് x ഇസ് റാഷണൽ ഇൻ ക്ലോസ് ഇൻ്റർവെൽ 0, 1. -1 ഇഫ് x ഇസ് ഇറാഷണൽ ഇൻ ക്ലോസ് ഇൻ്റർവെൽ 0, 1. ദെൻ ഇൻ ക്ലോസ് ഇൻ്റർവെൽ 0, 1. നമുക്കൊരു ഫംഗ്ഷൻ ഡിഫൈൻഡ് ആണ്. അങ്ങനെയാണെങ്കിൽ തന്നിരിക്കുന്ന ഏത് ഓപ്ഷനാണ് കറക്റ്റ് എന്നാണ് ചെക്ക് ചെയ്യേണ്ടത്. തന്നിരിക്കുന്ന ഓപ്ഷനിൽ എന്തൊക്കെ ചെക്ക് ചെയ്യണമെന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ചെക്ക് ചെയ്യണം. റീമാൻ ഇൻ്റഗ്രബിലിറ്റി ആൻഡ് ലെബേക്ക് ഇൻ്റഗ്രബിലിറ്റി ആണ് ചെക്ക് ചെയ്യേണ്ടത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യാം. സോ കണ്ടിന്യൂസ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഞാൻ ഈ കണ്ടീഷനാണ് യൂസ് ചെയ്യണത്. ദാറ്റ് ഇസ് f is continuous at x if for every epsilon greater than 0 there exists delta greater than 0 such that |f(x−f)y <= ε) whenever |x−y <δ)» ആണ്. സോ ഞാനിപ്പോൾ ക്ലോസ് ഇൻ്റർവൽ 0 എന്നൊരു പോയിൻ്റ് എടുക്കുകയാണ് x. ഇപ്പം ഞാൻ f കണ്ടിന്യൂസ് അറ്റ് x അസ്യൂം ചെയ്യുകയാണ്. സോ നമുക്ക് ഈ കണ്ടീഷൻ എഴുതാം. ദാറ്റ് ഇസ് there exists delta greater than 0 such that for every y in closed interval 0, 1, y − x <δ) implies f(x−f)y <ε). ഇവിടെ എപ്സിലോണിൻ്റെ വാല്യൂ ഞാൻ 1 ആയിട്ട് എടുക്കുകയാണ്. സോ ദാറ്റ് ഇംപ്ലൈസ് ഫോർ എവ്രി വൈ ഇൻ x−δ, x+δ |f(x−f)y <ε) 1 എന്ന് കിട്ടും. ഇപ്പം ഞാൻ ഇക്വേഷനെ 1 ആയിട്ട് ഡിനോട്ട് ചെയ്യുകയാണ്. ഇപ്പം ഞാൻ എക്സിന് നമുക്ക് രണ്ട് കേസുണ്ട്. ഫസ്റ്റ് എക്സ് റാഷണൽ ആകുമ്പോൾ എന്ത് സംഭവിക്കും, സെക്കൻഡ് കേസിൽ എക്സ് റാഷണൽ ആകുമ്പോൾ. സോ ഫസ്റ്റ് കേസ് നോക്കാം. എക്സ് റാഷണൽ ആകുമ്പോൾ നമുക്ക് ഒരു വൈ കിട്ടും ഇൻ നെയ്ബർഹുഡ് ഓഫ് x − δ, x+δ റാഷണൽ ഇറാഷണൽ നമ്പർ സച്ച് ദാറ്റ് |f(x−f)y എന്ന് പറയുന്നത് f(x)ൻ്റെ വാല്യൂ 1 ആണ് ബിക്കോസ് x എന്ന് പറയും റാഷണൽ. f(y) എന്ന് പറയുന്നത് -1 ആണ് ബിക്കോസ് y ഇസ് ഇറാഷണൽ. സോ എനിക്ക് കിട്ടുന്നത് ഈക്വൽ ടു 2 ആണ്. ദാറ്റ് ഇസ്
contradiction to 1 ആയിട്ട് കിട്ടുന്നുണ്ട് ഇതേപോലെ കേസ് 2 ഉം നമുക്ക് കോൺട്രഡിക്ഷൻ ആണ് കിട്ടുന്നത് ദാറ്റ്സ് നമ്മുടെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് നോട്ട് കണ്ടിന്യൂസ് അറ്റ് ക്ലോസ് ഇൻ്റർവൽ 0 1 ആണ് ഇപ്പോൾ നമുക്ക് എഫ് ഓഫ് എക്സ് റീമാൻ ഇൻ്റഗ്രബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യാം ഇപ്പോൾ എഫ് ഓഫ് എക്സിൻ്റെ വാല്യൂ 1 ആണ് ഇഫ് എക്സ് ഇസ് റാഷണൽ ഇൻ ക്ലോസ് ഇൻ്റർവൽ 0 1 ആൻഡ് -1 ഇഫ് എക്സ് ഇസ് ഇറാഷണൽ ഇൻ ക്ലോസ് ഇൻ്റർവൽ 0 1 ആണ് ഇതിനെ ഞാൻ എക്സ് വൈ ആക്സിസിൽ പ്ലോട്ട് ചെയ്യുകയാണ് സോ എക്സിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് 0 1 ആണ് 0 1 മാർക്ക് ചെയ്യാണ് സോ എക്സ് റാഷണൽ ആകുമ്പോൾ എഫ് ഓഫ് എക്സിൻ്റെ വാല്യൂ 1 ആണ് എഫ് എക്സ് ഇറാഷണൽ ആകുമ്പോൾ എഫ് ഓഫ് എക്സിൻ്റെ വാല്യൂ -1 ആണ് നമുക്കറിയാം ഓരോ ഇൻ്റർവലും നമ്പർ ഓഫ് ഇറാഷണൽ നമ്പേഴ്സും ഉണ്ട് നമ്പർ ഓഫ് ന്യൂമറസ് നമ്പർ ഓഫ് റാഷണൽ നമ്പേഴ്സ് ലൈ ചെയ്യുന്നുണ്ട് സോ നമ്മുടെ വാല്യൂസ് എപ്പോഴും -1 ഉം +1 ഇടയിൽ ഇങ്ങനെ എഫ് ഓഫ് എക്സ് ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കുകയാണ് സോ നമുക്ക് എഫ് ഓഫ് എക്സ് നോട്ട് റീമാൻ ഇൻ്റഗ്രബിൾ എന്ന് പറയാം ഇപ്പം നമുക്ക് എഫ് ഓഫ് എക്സ് ലെബേക്ക് ഇൻ്റഗ്രബിൾ ആവണോ എന്ന് ചെക്ക് ചെയ്യാം നമുക്കറിയാം ഇൻ്റഗ്രൽ എ ടു ബി എഫ് ഓഫ് എക്സ് ഡി എം എന്ന് പറയുന്നത് സിഗ്മ ഈക്വൽ ടു 1 to n വൈ ഐ എം ഓഫ് എ വൈ ഐ എം ഓഫ് എ വൈ ഐ എന്ന് പറയുന്നത് മെഷർ ഓഫ് എ വൈ ഐ ആണ് ഡി എം എന്ന് പറയുന്നത് ചുമ്മാ ലെബേക്ക് ഇൻ്റഗ്രബിൾ നൊട്ടേറ്റ് ചെയ്യാണ് സോ എ വൈ ഐ എന്ന് പറയുന്നത് സെറ്റ് ഓഫ് പോയിൻറ്സ് എക്സ് ഇൻ ക്ലോസ് ഇൻ്റർവൽ എ ബി സച്ച് ദാറ്റ് എഫ് ഓഫ് എക്സ് ഈക്വൽ ടു വൈ ഐ സോ എ വൈ എന്ന് പറയുന്നത് ഈ ഇൻ ക്ലോസ് ഇൻ്റർവൽ എ ബിയിലുള്ള ഏതൊക്കെ പോയിൻസിനാണ് എഫ് ഓഫ് എക്സ് വൈ ആവുന്ന സെറ്റിലാണ് സോ ഇവിടെ ഞാൻ എ എന്ന് പറയുന്ന സെറ്റ് റാഷണൽ നമ്പേഴ്സ് ഇൻ 0 1 ആയിട്ട് എടുക്കുകയാണ് ആൻഡ് ബി എന്ന് പറയുന്നത് റാഷണൽ നമ്പേഴ്സ് ഇൻ ക്ലോസ് ഇൻ്റർവൽ 0 1 ആയിട്ട് എടുക്കുകയാണ് സോ നമ്മുടെ ഇൻ്റർവൽ 0 to 1 എഫ് ഓഫ് എക്സ് ഡി എം എന്ന് പറയുന്നത് എഫ് ഓഫ് എക്സ് ഇൻറ്റു എം ഓഫ് എ പ്ലസ് മൈനസ് ഇൻറ്റു എഫ് ഓ എം ഓഫ് ബി എന്ന് പറയും നമുക്കറിയാം എ എന്ന് പറയുന്നത് റാഷണൽസ് ആണ് സോ എഫ് ഓഫ് എക്സിൻ്റെ വാല്യൂ 1 ഉം ഇവിടെ റാഷണൽ നമ്പേഴ്സ് ആയിരുന്നത് എഫ് ഓഫ് എക്സിൻ്റെ -1 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ് നമുക്കറിയാം മെഷർ ഓഫ് റാഷണൽ നമ്പർ എന്ന് പറയുന്നത് 1 0 ആണ് ആൻഡ് മെഷർ ഓഫ് ഇറാഷണൽ നമ്പർ എന്ന് പറയുന്നത് 1 ആണ് സോ ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരു വാല്യൂ കിട്ടുന്നുണ്ട് സോ ഈക്വൽ ടു -1 ഡെഫോ നമ്മുടെ എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് ലെബേക്ക് ഇൻ്റഗ്രബിൾ ആണ് സോ നമുക്ക് കിട്ടിയിരിക്കുന്നത് എഫ് ഓഫ് എക്സ് നോട്ട് കണ്ടിന്യൂസ് എഫ് ഓഫ് എക്സ് നോട്ട് റീമാൻ ഇൻ്റഗ്രബിൾ ആൻഡ് എഫ് ഓഫ് എക്സ് ഇസ് ലെബേക്ക് ഇൻ്റഗ്രബിൾ എന്നാണ് സോ നമ്മുടെ ഓപ്ഷൻസ് സിയും ഡിയും ആണ് കറക്റ്റ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 69 ഇഫ് എഫ് ഓഫ് എക്സ് ഇസ് എ റിയൽ വാല്യൂഡ് ഫംഗ്ഷൻസ് ഡിഫൈൻ ഓൺ ക്ലോസ് ഇൻ്റർവൽ 0 1 സെസ് ദാറ്റ് എഫ് ഓഫ് 0 = 0 എഫ് ഡബിൾ ഡാഷ് ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ 0 ഫോർ എവറി എക്സ് ദെൻ എച്ച് ഓഫ് എക്സ് ഈക്വൽ ടു എഫ് ഓഫ് എക്സ് ബൈ എക്സ് ഇസ് നമുക്ക് എഫ് ഓഫ് എക്സ് എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ തന്നിട്ടുണ്ട് അത് അതിൻ്റെ വാല്യൂ എഫ് ഓഫ് 0 = 0 ആൻഡ് എഫ് ഡബിൾ ഡാഷ് ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ 0 ആണെങ്കിൽ നമ്മൾ ഈ ഒരു ഫംഗ്ഷനും കൂടി ഡിഫൈൻ ചെയ്യണേ എച്ച് ഓഫ് എക്സ് അതിൻ്റെ ഏത് കണ്ടീഷനാണ് കറക്റ്റ് എന്നാണ് ചെക്ക് ചെയ്യേണ്ടത് സോ നമുക്ക് ഇവിടെ എഫ് ഓഫ് 0 = 0 തന്നിട്ടുണ്ട് സോ നമുക്ക് ഫോർ എവറി എക്സ് ഗ്രേറ്റർ ദാൻ 0 നമുക്കൊരു സി കണ്ടുപിടിക്കാൻ പറ്റും ഇൻ 0, x സെസ് ദാറ്റ് എഫ് ഡാഷ് ഓഫ് സി എന്ന് പറയുന്നത് എഫ് ഓഫ് എക്സ് -f(0) / x - 0 ഇവിടെ ഞാൻ മീൻ വാല്യൂ തിയറമാണ് യൂസ് ചെയ്തിരിക്കുന്നത് സോ ദാറ്റ് നമുക്ക് എഫ് ഡാഷ് ഓഫ് സി നമുക്ക് എഫ് ഓഫ് എക്സ് ബൈ എക്സ് എന്ന് കിട്ടും സോ നമുക്ക് തന്നിരിക്കുന്നത് എച്ച് ഓഫ് എക്സ് ഈക്വൽ ടു എഫ് ഓഫ് എക്സ് ബൈ എക്സ് തന്നിട്ടുണ്ട് സോ ഇതിനെ ഞാൻ വിത്ത് റെസ്പെക്ട് ടു എക്സ് ഡിഫറൻഷ്യേറ്റ് ചെയ്യാണ് സോ ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഹെച്ച് ഡാഷ് ഓഫ് എക്സ് ഈക്വൽ ടു എക്സ് ഇൻറ്റു എഫ് ഡാഷ് ഓഫ് എക്സ് -f(x)/x² ആണ് സോ ഇപ്പം ഞാൻ ഈ എക്സ് കോമൺ ആയിട്ട് എടുക്കുകയാണ് സോ ദിസ് ഇസ് ഈക്വൽ ടു എക്സ് ഇൻറ്റു എഫ് ഡാഷ് ഓഫ് എക്സ് -f(x)/x² എന്ന് കിട്ടും സോ മുകളിലത്തെ എക്സും താഴത്തെ എക്സ് സ്ക്വയറും ക്യാൻസൽ ആയിട്ട് നമുക്ക് കിട്ടുന്നത് എഫ് ഡാഷ് ഓഫ് എക്സ് -f(x)/x) എന്ന് കിട്ടും നമ്മൾ ഇതിൻ്റെ വാല്യൂ എഫ് ഡാഷ് ഓഫ് സി ആണെന്ന് ഓൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ട് അത് ഞാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണ് സോ ദിസ് ഇസ് ഈക്വൽ ടു എഫ് ഡാഷ് ഓഫ് എക്സ് -f(c)/x) എന്ന് കിട്ടും ഇപ്പം ഞാൻ എക്സ് -c വെച്ച് ന്യൂമറേറ്ററിൽ മൾട്ടിപ്ലൈ ചെയ്യുകയാണ് ഡിനോമിനേറ്ററിലും മൾട്ടിപ്ലൈ ചെയ്യുകയാണ് സോ ദിസ് ഇസ് ഈക്വൽ ടു എഫ് ഡാഷ് ഓഫ് എക്സ് -f(c)
by x minus c into x minus c divided by x. So, this is f double dash of d into x minus c into x. This is mean value theorem. So, we have already f dash of x is greater than 0. And x greater than 0, c less than x. And this whole time is positive. Therefore, we have h of x increasing on 0, infinity. So, our option A is correct. Next question 70. Limit n tends to infinity. 2 by 1, 3 by 2 whole square, 4 by 3 whole power cube, etc. up to n plus 1 divided by n, whole power 1 by n equal to. This sequence in the limiting value on the country. So, this sequence in the limiting value on the first of all, namely an. So, we have an equal to n plus 1 divided by n, whole power 1 by n. So, then idum namukku cancel aayittu namukku an nu parayunnathu n plus 1 divided by n aanu. So, idinte sequence il limit nu parayunnathu equal to the limit of the nth term aanu. So, limit n tends to infinity an nu parayunnathu limit n tends to infinity n plus 1 divided by n. So, idinu parayunnathu namukku parayam e aanu value. So, this is equal to namukku e nu kittum. So, option c aanu correct. Next question 71. The sequence fn where fn of x equal to nx into 1 minus x whole power n. Thannirikkunna sequence ile ed option satisfy cheyane nokkam. So thannirikkunna fn of x njan eduthe ezhudana. So nx into 1 minus x whole power n aanu. Ippol njan fn dash of x equal to 0 ile equate cheyana. So idine njan with respect to x vechi differentiate cheyana. So n into 1 minus x whole power n plus n square into x into 1 minus x whole power n minus 1 into minus 1 equal to 0 g aanu. Ippa njan n into 1 minus x whole power n minus 1 common aayittu porathadikkana. So into 1 minus x minus nx equal to 0 nu kittum. So ippa njan ee terms equate cheyumbo enakku x inde value kittum. So that implies 1 minus n plus 1 into x equal to 0 nu kittum. Ivide nu njan x inde value ezhudiyana. So, x is equal to 1 by n plus 1. Now, this point is fn value. So, fn of 1 by n plus 1 value is equal to n by n plus 1 into 1 minus 1 by n plus 1 whole power n. Then, LCM is simplification equal to n by n plus 1 into n plus 1 divided by n whole power minus n. Ippa njan idinte limit edukkiyana. So limit n tends to infinity fn of 1 by n plus 1 nu parayunnathu limit n tends to infinity n by n plus 1 into n plus 1 divided by n whole power minus n aanu. So idinte limit nu parayunnathu namukku kittunnathu 1 by e aanu. So, the limiting value does not tend to 0. Therefore, our sequence fn of x is not uniformly convergent. So, our option B is correct. Question 72. The function f of x equal to x square sin 1 by x for x not equal to 0. 0 for x equal to 0 is. Thannirikkina function illa edo option satisfy cheyane nokkanam. So options will nokkumba continuity and differentiability at origin aanu choikkunnathu. So nammal first of all continuity at x equal to 0 check cheyyanu. Namukku arayam f of x continuous at a aayirikkum if f of a equal to left hand limit equal to right hand limit. Left hand limit ennu parayunnathu limit x tends to a minus f of x aanu. Right hand limit ennu parayunnathu limit x tends to a plus f of x. Appo namukku f of 0 ennu parayunnathu 0 thanneyanu adin equation 1 aayittu denote cheyyanu. Left hand limit that is limit x tends to 0 minus f of x. So f of x value is x square sin 1 by x. So equal to limit x tends to 0 minus x square sin 1 by x. We sin the value of minus 1 to 1 into the so that is minus 1 less than or equal to sin 1 by x less than or equal to 1. Inequality x which multiplies for x greater than 0. So, this is the inequality. Now, when x less than 0, we apply the inequality. This is the inequality.
രണ്ട് ഇനിക്വാളിറ്റിയിലും ലിമിറ്റ് എക്സ്റ്റെൻസ് സീറോ മൈനസ് എക്സ് സ്ക്വയറും ലിമിറ്റ് എക്സ്റ്റെൻസ് സീറോ മൈനസ് എക്സ് സ്ക്വയറും സീറോ ആണ് കിട്ടുന്നത്. സോ നമ്മൾ സാൻഡ്വിച്ച് തിയറം യൂസ് ചെയ്യുമ്പോൾ നടുക്കത്തിൻ്റെ ലിമിറ്റ് കിട്ടും. സോ ദാറ്റ് ഇംപ്ലൈസ് ലിമിറ്റ് എക്സ്റ്റെൻസ് സീറോ മൈനസ് എക്സ് സ്ക്വയർ സൈൻ വൺ ബൈ എക്സ് ഇക്വൽ ടു സീറോ എന്ന് കിട്ടും. ഇത് ഞാൻ ഇക്വേഷൻ ടു ആയിട്ട് മാർക്ക് ചെയ്യാണ്. സിമിലർലി നമുക്ക് ലിമിറ്റ് എക്സ്റ്റെൻസ് സീറോ പ്ലസ് എക്സ് സ്ക്വയർ ഇക്വൽ ടു സീറോ എന്ന് കിട്ടും. ലിമിറ്റ് എക്സ്റ്റെൻസ് സീറോ പ്ലസ് മൈനസ് എക്സ് സ്ക്വയറും ഇക്വൽ ടു സീറോ എന്ന് കിട്ടും. സോ ഇതിൽ നമ്മൾ സാൻഡ്വിച്ച് തിയറം യൂസ് ചെയ്യുമ്പോൾ ലിമിറ്റ് എക്സ്റ്റെൻസ് സീറോ പ്ലസ് എക്സ് സ്ക്വയർ സൈൻ വൺ ബൈ എക്സ് ഇക്വൽ ടു സീറോ എന്ന് കിട്ടും. ഓപ്ഷൻ ഇക്വേഷൻ ത്രീ ആയിട്ട് മാർക്കുകയാണ്. സോ ഇപ്പോൾ ഇക്വേഷൻ വൺ ടു ത്രീ കമ്പയർ ചെയ്യുമ്പോൾ എല്ലാം ഈക്വൽ ആണ്. ദേർഫോർ നമ്മുടെ എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് കണ്ടിന്യൂസ് അറ്റ് സീറോ ആണ്. ഇപ്പോൾ നമ്മൾ ഡിഫറൻഷ്യബിലിറ്റി ആയിട്ട് എക്സ് ഇക്വൾ ടു സീറോ ചെക്ക് ചെയ്യാണ്. സോ എഫ് ഓഫ് എക്സ് ഡിഫറൻഷ്യബിലായിട്ട് എക്സ് ഇക്വൾ ടു എ ആയിരിക്കും. ഇഫ് ലിമിറ്റ് എക്സ്റ്റെൻസ് ടു എ മൈനസ് എഫ് ഡാഷ് ഓഫ് എക്സ് ഇക്വൽ ടു എഫ് ഡാഷ് ഓഫ് എ ഇക്വൽ ടു ലിമിറ്റ് എക്സ്റ്റെൻസ് ഓഫ് എ പ്ലസ് എഫ് ഡാഷ് ഓഫ് എക്സ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എഫ് ഡാഷ് ഓഫ് സീറോ കണ്ടുപിടിക്കുകയാണ്. സോ ദിസ് ഇസ് ഇക്വൽ ടു ലിമിറ്റ് എക്സ്റ്റെൻസ് സീറോ എഫ് ഓഫ് എക്സ് മൈനസ് എഫ് ഓഫ് സീറോ ബൈ എക്സ് മൈനസ് സീറോ. എഫ് ഓഫ് സീറോൻ്റെ വാല്യൂ സീറോ, എഫ് ഓഫ് എക്സിൻ്റെ വാല്യൂ എക്സ് സ്ക്വയർ സൈൻ വൺ ബൈ എക്സ്. സോ ഇതിൽ നിന്ന് എനിക്ക് ലിമിറ്റ് എക്സ്റ്റെൻസ് സീറോ എക്സ് സ്ക്വയർ സൈൻ വൺ ബൈ എക്സ് ബൈ എക്സ് എന്ന് കിട്ടും. ദിസ് ഇസ് ഈക്വൽ ടു ലിമിറ്റ് എക്സ്റ്റെൻസ് സീറോ എക്സ് സൈൻ വൺ ബൈ എക്സ്. ഇതിൽ ഞാൻ ഇനിക്വാളിറ്റി യൂസ് ചെയ്തിട്ട് സാൻഡ്വിച്ച് തിയറം മുന്നത്തെ രീതിക്ക് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ലിമിറ്റ് എക്സ്റ്റെൻസ് സീറോ എക്സ് സൈൻ വൺ ബൈ എക്സിൻ്റെ വാല്യൂ സീറോ കിട്ടും. ദാറ്റ്സ് എഫ് ഡാഷ് ഓഫ് സീറോൻ്റെ വാല്യൂ സീറോ തന്നെയാണ്. സോ ഇതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇപ്പം നമ്മൾ ലിമിറ്റ് എക്സ്റ്റെൻസ് സീറോ മൈനസ് എഫ് ഡാഷ് ഓഫ് എക്സ് കണ്ടുപിടിക്കുകയാണ്. സോ ദിസ് ഇസ് ഈക്വൽ ടു ലിമിറ്റ് ഹെച്ച് ടെൻസ് സീറോ എഫ് ഓഫ് സീറോ മൈനസ് ഹെച്ച് മൈനസ് എഫ് ഓഫ് സീറോ ബൈ മൈനസ് എച്ച്. ഇവിടെ ഞാൻ ഹെച്ച് ഒരു നെഗറ്റീവ് ക്വാണ്ടിറ്റി എടുത്തിട്ട് ചെയ്തിരിക്കുകയാണ്. സോ ദിസ് ഇസ് ഈക്വൽ ടു ലിമിറ്റ് ഹെച്ച് ടെൻസ് സീറോ എഫ് ഓഫ് മൈനസ് എച്ച് ഡിവൈഡ് ബൈ എഫ് മൈനസ് എച്ച് എന്ന് കിട്ടും. ഇപ്പോൾ എഫ് ഓഫ് മൈനസ് എച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്. ദിസ് ഇസ് ഈക്വൽ ടു ലിമിറ്റ് ഹെച്ച് ടെൻസ് സീറോ ഹെച്ച് സ്ക്വയർ സൈൻ ഓഫ് മൈനസ് വൺ ബൈ എച്ച് ഡിവൈഡ് ബൈ മൈനസ് എച്ച് ആണ്. നമുക്കറിയാം സൈൻ ഓഫ് മൈനസ് തീറ്റ എന്ന് പറയുന്നത് മൈനസ് സൈൻ തീറ്റയാണ്. സോ ദിസ് ഇസ് ഈക്വൽ ടു ലിമിറ്റ് ഹെച്ച് ടെൻസ് സീറോ ഹെച്ച് സൈൻ വൺ ബൈ എച്ച് എന്ന് കിട്ടും. നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഇനിക്വാളിറ്റി എടുക്കുക. സൈൻ വൺ ബൈ എച്ചിൻ്റെ വാല്യൂ വിത്തിൻ മൈനസ് വൺ ടു വണ്ണിലാണ്. എൻ്റെ ഹെച്ച് വെച്ച് മൾട്ടിപ്ലൈ ചെയ്ത് നിങ്ങൾ സാൻഡ്വിച്ച് തിയറം അപ്ലൈ ചെയ്യുമ്പോൾ ഇതിൻ്റെ ലിമിറ്റ് സീറോ എന്ന് കിട്ടും. സിമിലർലി നമ്മൾ ഇതിൽ കണ്ടുപിടിച്ചതുപോലെ തന്നെ റൈറ്റ് ഹാൻഡ് ഡെറിവേറ്റീവ് കണ്ടുപിടിക്കുകയാണ്. അതിൻ്റെ വാല്യൂ സീറോ ആണ് കിട്ടുന്നത്. സോ മൂന്നിൻ്റെ വാല്യൂ സീറോ ആയതുകൊണ്ട് എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് ഡിഫറൻഷ്യബിൾ അറ്റ് സീറോ ആണ്. സോ നമുക്ക് കിട്ടിയിരിക്കുന്നത് എഫ് ഓഫ് എക്സ് ഇസ് ബോത്ത് കണ്ടിന്യൂസ് ആൻഡ് ഡിഫറൻഷ്യബിൾ അറ്റ് ഒറിജിൻ ആണ്. സോ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 73. ഫോർ ദ ഡിഫറൻഷ്യൽ ഇക്വേഷൻ 4x³ (" പ്ലസ് 6x²(y) പ്ലസ് വൈ ഇക്വൽ ടു സീറോ ദ പോയിൻ്റ് അറ്റ് ഇൻഫിനിറ്റി ഈസ്. നമുക്ക് ഈ ഡിഫറൻഷ്യൽ ഇക്വേഷനിൽ എക്സ് ഇക്വൽ ടു ഇൻഫിനിറ്റിയിൽ ഏത് ഓപ്ഷനെ സാറ്റിസ്ഫൈ ചെയ്യണേ നോക്കണം. സോ ജനറൽ സെക്കൻഡ് ഓർഡർ ഇക്വേഷൻ നോക്കുക. പി ഓഫ് എക്സ് y" പ്ലസ് ക്യൂ ഓഫ് എക്സ് y" പ്ലസ് ആർ ഓഫ് എക്സ് വൈ ഇക്വൽ ടു സീറോ. എക്സ് നോട്ട് ഓർഡിനറി പോയിൻ്റ് ആവാൻ സ്മോൾ പി ഓഫ് എക്സ് ഇക്വൽ ടു q ഓഫ് എക്സ് ഡിവൈഡ് ബൈ പി ഓഫ് എക്സും സ്മോൾ q ഓഫ് എക്സ് ഇക്വൽ ടു ആർ ഓഫ് എക്സ് ബൈ പി ഓഫ് എക്സും അനാലിറ്റിക് അറ്റ് എക്സ് നോട്ട് ആവണം. സോ അങ്ങനെ അല്ലെങ്കിൽ എക്സ് നോട്ട് എന്ന് പറയുന്നത് സിംഗുലർ പോയിൻ്റ് ആണ്. ഇവിടെ നമുക്ക് എക്സ് ഇക്വൽ ടു ഇൻഫിനിറ്റിയിലാണ് ചെക്ക് ചെയ്യേണ്ടത്. സോ എക്സ് ഇക്വൽ ടു ഇൻഫിനിറ്റിയിൽ ചെക്ക് ചെയ്യാൻ നമ്മൾ ചെയ്യുന്നത് എക്സ് ഇക്വൽ ടു 1/t എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തതിന് ശേഷം t ഇക്വൽ ടു സീറോ കൊടുക്കുകയാണ്. സോ ടി ഈക്വൽ ടു സീറോയിൽ എന്ത് കണ്ടീഷനാണോ സാറ്റിസ്ഫൈ ചെയ്യണേ അതായിരിക്കും എക്സ് ഈക്വൽ ടു ഇൻഫിനിറ്റി എന്ന പറയുന്ന പോയിന്റ്. സോ ഇവിടെ പി ഓഫ് എക്സ് എന്ന് പറയുന്നത് 4x³, ക്യു ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ 6x² ആർ ഓഫ് എക്സ് എന്ന് പറഞ്ഞ് 1. ഇപ്പോൾ സ്മോൾ പി ഓഫ് എക്സ് എന്ന് പറയുന്നത് 3/2x ആണ്. ക്യു ഓഫ് എക്സ് എന്ന് പറയുന്നത് 1/4x³ ആണ്. സോ എക്സ് ഈക്വൽ ടു ഇൻഫിനിറ്റി ആണ് ചെക്ക് ചെയ്യേണ്ടത്. സോ എക്സിന് പകരം ഞാൻ 1/t സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്. സോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് പി ഓഫ് 1/t എന്ന് പറയുന്നത് 3t/2 ആണ്. ആൻഡ് ക്യൂ ഓഫ് 1/t എന്ന് പറയുന്നത് t³/4 ആണ്. സോ അറ്റ് t ഈക്വൽ ടു സീറോ പി ഓഫ് 1/t വാല്യൂ സീറോ ആണ്. അറ്റ് t ഈക്വൽ ടു സീറോ ക്യൂ ഓഫ് 1/t എന്ന് പറയുന്നത് സീറോ ആണ്. സോ ബോത്ത് എക്സിസ്റ്റ് അറ്റ് t ഈക്വൽ ടു സീറോ ആൻഡ് ഡിഫറൻഷ്യബിൾ ആണ്. സോ നമ്മുടെ പി ആൻഡ് ക്യൂ ബോത്ത് അനാലിറ്റിക് അറ്റ് t ഈക്വൽ ടു സീറോ. സോ t ഈക്വൽ ടു സീറോ എന്ന് പറയുന്നത് ഓർഡിനറി പോയിൻ്റ് ആണ്. ദാറ്റ് ഇസ് x ഈക്വൽ ടു ഇൻഫിനിറ്റി എന്ന് പറയുന്നത് ഓർഡിനറി പോയിൻ്റ് ആണ്. സോ നമ്മുടെ ഓപ്ഷൻ എ ആണ് കറക്റ്റ്.